ഹായ് ഗൈസ്, മീഡിയ മാർക്കറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവരെ ചെയ്ത വീഡിയോസ് എല്ലാം എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ വേസ്റ്റ് ചെയ്യുന്ന ബോട്ടിലിനെ എത്ര മനോഹരമായി നമുക്ക് ഷോക്കേസിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ അതിനെ വളരെ മനോഹരമായ രീതിയിൽ പെയിൻറ്റിങ് ചെയ്തിട്ട് നമുക്ക് റെഡിയാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ ചെയ്ത് വെച്ചത് ഇതാ. അപ്പോൾ ഇതെങ്ങനെയുണ്ട്, നല്ല ഭംഗിയിലേക്ക് കാണാൻ. ഇതിപ്പോൾ രണ്ട് വശത്തും ഞാൻ ഈ ഫ്ലവറിൻ്റെ ഇത് ചെയ്തിട്ടുണ്ട്. ഈ ഫ്ലവറിൻ്റെ ഈ ഇതളുകൾ ചെയ്തിരിക്കുന്നത് വന്നിട്ട് പിസ്ത നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് അത് അതിൻ്റെ ഷെല്ല് നമ്മൾ വേസ്റ്റ് ചെയ്യില്ലേ, ആ ഷെല്ലാണ് ഈ മനോഹരമായ ഫ്ലവറാക്കി ഞാൻ മാറ്റിയിരിക്കുന്നത് അതിനെ പെയിൻറ്റ് ചെയ്തിട്ട്. അപ്പോൾ ജസ്റ്റ് ത്രെഡ്, പെയിൻറ്റ്, പിന്നെ കുറച്ച് ഗ്ലിറ്റേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട് ഇവിടെ താഴെ. ഒരു അതെല്ലാം പെയിൻറ്റ് മാത്രം മതി എന്ന് വെച്ചാൽ അത് കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഷെല്ലിൽ കളർ ചെയ്തായിരുന്നു, ഇത്രയേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ടില്ലേ, നല്ല ഭംഗിയിലേക്കാണ്. ഇതെങ്ങനെയാണ് ഇങ്ങനെ ആക്കിയതെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് കിടക്കാലോ. നമ്മളൊരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്, പ്ലെയിൻ ബോട്ടിൽ. പിന്നെ നമുക്കതിൽ ഫെവിക്കോളും വെള്ളവും കൂടെ ആഡ് ചെയ്ത് വെച്ചാണത്. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം അതിലേക്ക്. അപ്പോൾ ബോട്ടിലിൽ ആക്കി വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അപ്പോൾ നല്ലോണം ഉണങ്ങി അത് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് വൈറ്റ് പെയിൻറ്റ് അടിച്ചു കൊടുക്കാം, ആ ബോട്ടിൽ കംപ്ലീറ്റ് ആയിട്ട് അടിച്ചു കൊടുക്കാം. ഇപ്പോൾ ഫിനിഷായി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് മുകൾ വശത്ത് മാത്രം കുറച്ച് ഫെവിക്കോൾ ആക്കി കൊടുക്കാം. ആ മുകളിലത്തെ വശത്ത് മാത്രം കുറച്ചാക്കിയിട്ട് നമുക്ക് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് എല്ലാവിടെയും ആക്കി കൊടുക്കാം. ഇനി നമ്മൾ ആ ഫെവിക്കോളാക്കിയ വശമില്ലേ മുകളിൽ, അവിടെ നമുക്കൊരു ത്രെഡില്ലേ, വൂളിൻ്റെ ത്രെഡ് വെച്ചിട്ട് നമുക്ക് ചുറ്റിക്കൊടുക്കാം. നമ്മൾ ഫെവിക്കോളാക്കി കൊടുക്കുന്നത് ആ ത്രെഡ് കറക്റ്റായിട്ട് അവിടെ ഒട്ടിയിട്ട് അങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റത് അതിൻ്റെ ഇടയിൽ ഗ്യാപ്പൊക്കെ വരില്ലേ, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫെവിക്കോള് അവിടെ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ ത്രെഡ് ചുറ്റിക്കഴിഞ്ഞു. ഇനി നമുക്ക് അതിലേക്കൊരു ഫ്ലവറിൻ്റെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് പിസ്തയുടെ ഷെല്ലില്ലേ, അതൊന്ന് കളർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഫെവിക്കോൾ ആക്കിയിട്ട് നമുക്കതിൽ ഒട്ടിച്ചു കൊടുക്കാം, ഒരു ഫ്ലവർ പോലെ ഒട്ടിക്കാം. നമുക്ക് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം, എന്നാലേ അത് കറക്റ്റായിട്ട് ഒട്ടുള്ളൂ കേട്ടോ. അപ്പോൾ റെഡി ആയിട്ടുണ്ട്, നമ്മൾ ഏകദേശം ഫ്ലവർ പോലെ ആക്കിയിട്ടുണ്ട് അതിനെ. ഇനി നമുക്കതിൻ്റെ ചുറ്റും കുറച്ച് ഡോട്ട്സ് കൊടുക്കാം. അതിനുവേണ്ടി നമ്മുടെ ബ്രഷിൻ്റെ ബാക്ക് വശമില്ലേ, ആ ബാക്ക് വശം വെച്ചിട്ട് തന്നെ കുറച്ച് ഡോട്ട്സ് കൊടുത്താൽ മതി. കൊടുക്കാം. ഇപ്പോൾ ഡോട്ട് ഇട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. താഴെ തന്നെ കുറച്ചൊന്നൊരു ഒരു ബോർഡർ പോലെ താഴ്വശം മാത്രം കുറച്ച് ആ പെയിൻറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് ചെയ്യാം കേട്ടോ, ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തു എന്ന് മാത്രം. ഫ്ലവറിൻ്റെ നടുവിലായിട്ട് കുറച്ച് ഫെവിക്കോൾ അപ്ലൈ ചെയ്യാം, എന്നിട്ട് നമുക്ക് അതിലോട്ടൊരു പാശി ഒട്ടിച്ചു കൊടുക്കാം, ഒരു യെല്ലോ കളർ പാശി. ഇപ്പോൾ നന്നായിട്ടില്ലേ കാണാൻ. അതേപോലെ നമുക്ക് ആ ഭാഗത്തും നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് താഴ്വശത്ത് കുറച്ച് ഗ്ലിറ്റേഴ്സ് അപ്ലൈ ചെയ്യാം. താഴെ ആ നമ്മൾ പെയിൻറ്റ് കൊടുത്തില്ലേ, ഒരു ബോർഡർ പോലെ വെച്ചിട്ട് നമ്മൾ പെയിൻറ്റ് കൊടുത്തില്ലേ, അവിടെ വെച്ച് നമുക്ക് കുറച്ച് ഗ്ലിറ്റേഴ്സ് അപ്ലൈ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് കറക്റ്റ് ആ ബോർഡർ വരുന്ന വശമില്ലേ, അവിടെ നമുക്ക് കുറച്ച് ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് കൊടുക്കാം, ആ ബോർഡറിൽ മാത്രം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ ആ ബോർഡർ വരച്ചവിടെ നല്ല കട്ടിയായിട്ട് ഗ്ലിറ്റേഴ്സ് നിൽക്കുന്നുണ്ട്, താഴ്വശത്ത് നൈസായിട്ടുള്ളൊരു കോട്ടിംഗ് പോലെയും നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇടയിൽ കൂടെ കുറച്ച് യെല്ലോ പെയിൻറ്റ് കൊണ്ട് കുറച്ച് ഡിസൈൻസ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡിസൈൻ ചെയ്തോളൂ. ഞാൻ ജസ്റ്റ് ഒരു ഇതിപ്പോൾ നമ്മൾ ഡോട്ട്സ് അല്ലേ കൊടുത്തത്, ഇതിത്തിരി കുറച്ച് നീളത്തും നീളത്തിൽ ഇങ്ങനെ ഒരു ഡിസൈനാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാം കേട്ടോ.
അപ്പോൾ അതും ഫിനിഷ് ആയിട്ടുണ്ട്. നമുക്ക് മുകളിൽ കുറച്ച് വൈറ്റ് സ്പേസ് ഇങ്ങനെ കിടക്കുന്നില്ലേ ത്രെഡിൻ്റെ താഴെ, അവിടെ നമുക്ക് ഗ്രീൻ പെയിൻറ്റ് വെച്ച് എന്തെങ്കിലും ഡിസൈൻ കൊടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ കൊടുത്തു. അപ്പോൾ ഈ ഗ്രീനിൻ്റെ കഴിയുമ്പോൾ നമ്മൾ റെഡ് കൊണ്ടൊരു ചെറിയൊരു ഡിസൈൻ, ജസ്റ്റ് ഒരു താഴേക്കൊരു വര പോലെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡിസൈൻ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ കൊടുത്തു എന്ന് മാത്രം. അപ്പോൾ ഇതും കൂടെ കഴിഞ്ഞപ്പോൾ നമ്മളുടെ ബോട്ടിലിൻ്റെ പരിപാടി ഇതാ റെഡി ആയിരിക്കണോ. വളരെ സിമ്പിളായ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. എന്തായാലും ചെയ്ത് നോക്കുക എല്ലാവരും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.